Pebbles Malayalam. ഹായ് നമസ്കാരം. നമ്മൾ ചെന്നൈ സിറ്റിക്ക് അടുത്തായിട്ടുള്ള ടൂറിസ്റ്റ് പ്ലേസുകളാണ് നമ്മൾ പരിചയപ്പെടുന്നത്. അപ്പോൾ അതിൽ നമ്മൾ ഇന്ന് എത്തിയിരിക്കുന്നത് മുട്ടുക്കാട് ബോട്ട് ഹൗസാണ്. നമ്മൾ ചെന്നൈയിൽ നിന്ന് മഹാബലിപുരത്തേക്ക് പോണ റൂട്ടിൽ നമുക്ക് നോക്കിയാൽ കാണുന്ന സ്ഥലത്താണ് ഈ ഒരു മുട്ടുക്കാട് ബോട്ട് ഹൗസ് വരുന്നത്. അപ്പോൾ നമുക്കിവിടെ എൻട്രി ഫീ വരുന്നത് 10 രൂപയാണ്. അപ്പോൾ ബോട്ടിംഗ് ആണ് ഇവിടുത്തെ ഹൈലൈറ്റ്. അപ്പോൾ നമ്മൾ ഇവിടെ നിന്ന് ടിക്കറ്റ് എടുത്ത് നമ്മൾ ബോട്ടിങ്ങിന് പോവുകയാണ്. അപ്പോൾ നമ്മുടെ ബോട്ടിങ്ങിൻ്റെ കൂടുതൽ കാഴ്ചകളിലേക്ക് നമുക്ക് പോകാം. അപ്പോൾ നമ്മൾ ഈ കാണുന്നതാണ് ബോട്ടിങ്ങിൻ്റെ സ്ഥലം. ഇവിടെ നമ്മളിവിടെ എത്തിയ ബോട്ട് ഹൗസാണ് ഈ കാണുന്നത്. ഇവിടുത്തെ പാർക്കിംഗ് ഫീ, എൻട്രി ഫീ എല്ലാം നമ്മൾ ഈ കാണുന്നത്. ഇവിടെ പാർക്കിങ്ങിന് ബസ്സിന് 60 രൂപയും വാനിന് 40 രൂപയും കാറിന് 30 രൂപയാണ്, ഓട്ടോയ്ക്ക് 20 രൂപയാണ്, ടൂ വീലറിന് 10 രൂപയാണ് വരുന്നത്. അപ്പോൾ നമ്മൾ ഈ കാണുന്നതാണ് ബോട്ട് ഹൗസ് വരുന്നത്. അപ്പോൾ നമ്മളിതിൻ്റെ ഉള്ളിലേക്ക് ചെല്ലുവാണ്. ഇവിടെ പാർക്കിങ്ങിൽ ക്യാഷെല്ലാം അടച്ചു. അപ്പോൾ ഇവിടെ 3 വിധത്തിലുള്ള ബോട്ടുകളാണ് ലഭ്യം. ഒന്ന് തുഴയുന്ന ടൈപ്പാണ്, മറ്റൊന്ന് മോട്ടോർ ബോട്ടാണ്, മറ്റൊന്നുള്ളത് സ്പീഡ് ബോട്ടാണ്. അപ്പോൾ 8 മുതൽ 10 വരെ ആൾക്കാർക്ക് യാത്ര ചെയ്യാം മോട്ടോർ ബോട്ടിലും അതുപോലെ തുഴയുന്ന ബോട്ടിലും. സ്പീഡ് ബോട്ടിൽ 2 പേര് അല്ലെങ്കിൽ 4 പേര്, അതിൽ കൂടുതൽ യാത്ര ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ നമ്മൾ ആദ്യമായിട്ട് പോകുന്നത് സ്പീഡ് ബോട്ടിലാണ്. അതിനുശേഷം നമ്മൾ മോട്ടോർ ബോട്ടിൽ പോകും. നമ്മുടെ ടിക്കറ്റ് എടുത്ത് ബോട്ട് ജെട്ടിയിൽ വന്നു. അപ്പോൾ സ്പീഡ് ബോട്ടിൻ്റെ യാത്ര ആരംഭിക്കുകയാണ്. നമ്മുടെ ബോട്ട് നല്ല സ്പീഡിലാണ് പോകുന്നത്. അപ്പം നമ്മുടെ ബോട്ടിന് ചുറ്റിലും വെള്ളം ചിതറിത്തെറിക്കുന്നുണ്ട്. അപ്പോൾ ലൈഫ് ജാക്കറ്റ് ഇതിന് നിർബന്ധമാണ് കേട്ടോ ഈ ഒരു യാത്രയിൽ, കാരണം അത്രയ്ക്ക് സ്പീഡിലാണ് ഈ ബോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പം നമ്മൾ വളരെ സ്പീഡിലാണ് യാത്രയെങ്കിലും മനോഹരമായിട്ടുള്ള കാഴ്ചകൾ നമുക്ക് കാണാം ഈ ഒരു യാത്രയിൽ. അപ്പോൾ ഓരോ ബോട്ടിനും ഓരോ ചാർജാണ്. 1000 രൂപയാണ് ഇപ്പോൾ നമ്മൾ യാത്ര ചെയ്യുന്ന ബോട്ടിൻ്റെ ചാർജ് എന്ന് പറയുന്നത്. 10 മിനിറ്റാണ് ഇതിൻ്റെ സമയം വരുന്നത്. സ്പീഡ് ബോട്ടിന് ശേഷം നമ്മൾ മോട്ടോർ ബോട്ടിലാണ് നമ്മൾ യാത്ര ചെയ്യുന്നത്. ഈ ബോട്ടിൽ 8 പേർക്ക് യാത്ര ചെയ്യാം. നമ്മൾ 8 പേരില്ലെങ്കിലും ഇവിടെ എത്തിക്കഴിഞ്ഞാൽ ഈ ബോട്ട് ഫില്ലാവുന്നതിനനുസരിച്ച് ഇവർ സർവീസ് നടത്തും. ഇതിന് 1000 രൂപയാണ് ചാർജ് വരുന്നത്. അപ്പോൾ സ്പീഡ് ബോട്ടിൻ്റെ അത്രയ്ക്ക് സ്പീഡില്ലെങ്കിലും അത്യാവശ്യം സ്പീഡിലാണ് ഇത് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പം നമ്മൾ യാത്ര ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഇടയ്ക്ക് ഇവർ ഇരുവശങ്ങളിലേക്കും ചരിക്കും കേട്ടോ ബോട്ട്. അപ്പോൾ നമുക്ക് ചെറിയൊരു ഭയം തോന്നും, എന്നാലും പൂർണ്ണമായിട്ടും സേഫാണ്. വളരെ മനോഹരമായിട്ടുള്ള ഭംഗിയുള്ള കാഴ്ചകളെല്ലാം കണ്ടുകൊണ്ട് നമുക്ക് പോകാം. പ്രത്യേകിച്ച് വൈകുന്നേരങ്ങളിലെല്ലാം നല്ല ഭംഗിയാണ്. അതുപോലെ നമ്മൾ ഇവിടെ എത്തുമ്പോൾ എല്ലാ ബോട്ടിൽ യാത്ര ചെയ്യുമ്പോൾ നമുക്ക് ബോട്ട് ചെട്ടിയിൽ നിന്നവർ ലൈഫ് ജാക്കറ്റ് തരും. അത് യാത്രയിൽ നിർബന്ധമാണ്. കാരണം സ്പീഡ് ബോട്ടിലെല്ലാം നമ്മൾ യാത്ര ചെയ്യുമ്പോൾ നല്ല സ്പീഡിലായിരിക്കും പോകുന്നത്. ഇൻ കേസ് എന്തെങ്കിലും ഒരു അപകടം പറ്റിക്കഴിഞ്ഞാലും നമ്മൾ സേഫ് ആയിരിക്കും. തിരിച്ച് നമ്മൾ വരുമ്പോൾ എതിർദിശയിൽ നിന്നുള്ള കാറ്റ് വന്നു. അപ്പം നമ്മൾ ചാറ്റൽ മഴ പോലുള്ളൊരു അനുഭവമായിരുന്നു നമുക്ക്. ബോട്ടിൻ്റെ 2 സൈഡിൽ നിന്നും വെള്ളം തെറിക്കുമ്പോൾ ഈ കാറ്റും എല്ലാം കൂടി കലർന്നിട്ട് നമ്മുടെ യാത്ര ചെയ്യുന്നവരുടെ മേലിലേക്ക് ഒരു മഴ പോലെ ആയിരുന്നു നമുക്കുള്ളത്. ഫ്രണ്ടിലെല്ലാം ഇരിക്കുന്നവർക്ക് ശരിക്കും മഴയുടെ ഒരു അനുഭവമായിരുന്നു. വളരെ വ്യത്യസ്തമായിട്ടുള്ളൊരു അനുഭവമായിരുന്നു ഇത്.
അങ്ങനെ നമ്മുടെ മോട്ടോർ ബോട്ടിൻ്റെ യാത്ര അവസാനിച്ചു. വ്യത്യസ്തമായിട്ടുള്ളൊരു എക്സ്പീരിയൻസ് ആയിരുന്നു ഇത്. അപ്പോൾ ഫാമിലി ആയിട്ടുള്ള വരുന്നവർക്ക് ഇത്തരത്തിലുള്ള ബോട്ടാണ് നല്ലത്. അടുത്തായിട്ട് നമ്മൾ തുഴയുന്ന ടൈപ്പ് ബോട്ടിലാണ് യാത്ര ചെയ്യാൻ പോകുന്നത്. നമ്മുടെ ബോട്ടിൻ്റെ തുഴയെല്ലാം സെറ്റാക്കി യാത്ര തുടങ്ങുകയാണ്. നമുക്ക് ഈ തുഴയുന്ന ബോട്ടിൽ എല്ലാവർക്കും സഞ്ചരിക്കാം, കുട്ടികൾക്കും പ്രായമായവർക്കും എല്ലാം. കാരണം ഒരു മിതമായ സ്പീഡിലേ പോകത്തുള്ളൂ. അതുമാത്രമല്ല വൈകിട്ടെല്ലാം നല്ല കാറ്റെല്ലാം കൊണ്ട്, അപ്പോൾ അത്യാവശ്യം നല്ല സമയം നമുക്കിവിടെ ചിലവഴിക്കാം. ഏകദേശം അരമണിക്കൂറിന് 300 രൂപ മാത്രമേ ഇതിന് ചാർജ് വരുന്നുള്ളൂ. അപ്പോൾ ഇവർ ഒരു ദിവസം 6 മുതൽ 8 വരെ പ്രാവശ്യം റൗണ്ട് ചെയ്യുമെന്നാണ് പറയുന്നത്. അപ്പോൾ ഇത് തുഴയാൻ നമുക്കൊരു പ്രത്യേക പരിശീലനം വേണം കേട്ടോ. നമ്മൾ കുറച്ച് സമയം തുഴഞ്ഞ് നോക്കിയപ്പോൾ നമ്മളെ കൈക്കെല്ലാം നല്ല വേദനയുണ്ട്. നമ്മളെ കൈക്കിൻ്റെ തഴമ്പുണ്ടാവില്ല, അതെല്ലാം പൊട്ടിപ്പോകുന്ന പ്രശ്നമെല്ലാം വരും. അപ്പോൾ ഇത്തരത്തിൽ നമ്മൾ തുഴയുമ്പോൾ അപ്പോൾ നമ്മൾ അത്യാവശ്യം പരിശീലനം ഉണ്ടെങ്കിൽ മാത്രമേ ഇതിൽ തുഴഞ്ഞു പോകാൻ പറ്റത്തുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് നമ്മുടെ ഈ ഒരു മുട്ടുകാട് ബോട്ട് ഹൗസിൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അപ്പോൾ ചെന്നൈ യാത്രയിൽ നമുക്ക് ചെന്നൈയിൽ നിന്ന് മഹാബലിപുരത്തേക്ക് പോണ വഴിയിലാണ് ഈ ഒരു മുട്ടുകാട് ബോട്ട് ഹൗസ് സ്ഥിതി ചെയ്യുന്നത്. അപ്പം നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം, ചെന്നൈയിലെ തന്നെ മറ്റൊരു സ്ഥലവുമായിട്ട്. ഓക്കെ, ബൈ. Pebbles Malayalam.